വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് എങ്ങനെയാണ് പപ്പായ പച്ചടി തയ്യാറാക്കുന്നത് എന്നത് നോക്കിയാലോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പപ്പായനെ പല നാട്ടിലും പല പേരാണ് പറയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഓമയ്ക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു ഓമയ്ക്കയുടെ പകുതി ആണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷം ചെറിയ രീതിയിൽ അരിഞ്ഞെടുക്കുക. അത് ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത ശേഷം നമുക്കത് വേവിക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതോടൊപ്പം തന്നെ കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച്. ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കുക. നമ്മുടെ പച്ച പപ്പായ ഒന്ന് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തിരികിയ തേങ്ങ ഞാനൊരു അര കപ്പാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ജീരകം പൊടി കൂടി ചേർക്കുക. അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പച്ച പപ്പായ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കാണും. ആ സമയത്തേക്ക് നമുക്കൊരു മൂന്നോ നാലോ പച്ചമുളക് കൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ എരിയുടെ ആവശ്യത്തിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടി വേവിക്കുക. നമ്മുടെ അരപ്പ് ജീരകവും തേങ്ങയും മാത്രം അരച്ചതാണ്. അതോടൊപ്പം തന്നെ കുറച്ച് കടുക് കൂടി ചേർക്കുക. 1 ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്ത്. അതുകൂടെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് ഒന്നുകൂടി ചതച്ചെടുക്കുക. നമ്മുടെ അരപ്പൊക്കെ റെഡിയായ സമയത്തേക്ക് നമ്മുടെ പച്ച പപ്പായ അവിടെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ പറ്റി നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത്, വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചത്, അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ അരപ്പും ആ പപ്പായ എല്ലാം കൂടെ ചേർത്ത് ചെറുതീയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അരപ്പ് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള തൈര് റെഡിയാക്കുക. അപ്പോൾ നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അടച്ചു വെച്ചേക്കാം കുറച്ച് നേരം. അപ്പോഴേക്കും നമുക്ക് തൈര് റെഡിയാക്കി എടുക്കാം. തൈരിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ എടുത്തുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് ചേർക്കുന്ന സമയത്ത് നമ്മൾ പപ്പായയിൽ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചത്. അപ്പോൾ അത് ഓർത്തിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. അതിനുശേഷം നമുക്ക് തൈര് മിക്സ് നമ്മുടെ പപ്പായയിലേക്ക് വെന്ത് വെച്ചിരിക്കുന്ന പപ്പായ തേങ്ങ അരപ്പൊക്കെ ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തൈര് കൂടി ചേർക്കാം. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം മാറ്റിവെക്കാം. ഇനി നമ്മുടെ അടുത്ത പരിപാടി കടുക് പൊട്ടിച്ചിടുകയാണ്. അപ്പോൾ അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ തന്നെ എടുക്കണേ നമ്മുടെ നാടൻ ടേസ്റ്റ് കിട്ടാനായിട്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുക് ഇട്ട് പൊട്ടിക്കുക. ഞാനിവിടെ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം 4 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ ശേഷം അതുകൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് 2 വറ്റൽമുളകാണ്. വറ്റൽമുളക് കൂടി കീറിയിട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് നമ്മുടെ പപ്പായ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചടി തയ്യാറാക്കുന്ന സമയത്ത് ലാസ്റ്റ് കടുക് നിർത്തി ചേർത്ത ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ നല്ല ഇട്ട മണം അങ്ങനെ നിന്നോളും. അപ്പോൾ അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി പപ്പായ പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് നല്ല ചൂട് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഇതുപോലെ വളരെ എളുപ്പത്തിലും എന്നാൽ ടേസ്റ്റിയുമായിട്ടുള്ള മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയ കൂട്ടുകാർക്കും താങ്ക് യു, ബൈ.